എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ചിക്കൻ സൂപ്പാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ചിക്കൻ ഉപ്പും മഞ്ഞളും ഇട്ട് നല്ലപോലെ കുക്കറിലിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ സ്റ്റോക്കാണ് ഈ കാണുന്നത്. അപ്പോൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ബോൺലെസ് എല്ലാം മാറ്റിയിട്ട് നല്ലപോലെ നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ നമുക്ക് വെജിറ്റബിൾസ് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ചെറിയ സവാള, ഒരു ബീൻസ്, ഒരു ചെറിയ ക്യാരറ്റ് ഹാഫ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇഞ്ചി വെളുത്തുള്ളി മിക്സിയിലിട്ട് അടിച്ച് ഒരു ചതച്ച് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഈ ചിക്കൻ സ്റ്റോക്ക് വന്നിട്ട് നമുക്ക് ഒരു കണ്ടെയ്നറിലോട്ട് ഒഴിച്ചിട്ട് നമുക്ക് അങ്ങോട്ട് ബോയിൽ ചെയ്യാം. അപ്പോൾ അതിലോട്ട് നമുക്ക് ഈ വെജിറ്റബിൾസ് എല്ലാം കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിലോട്ട് കുരുമുളകും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ചിക്കൻ സ്റ്റോക്കിലോട്ട് വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ വെത്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന കോൺ പൗഡറാണ്. തണുത്ത വെള്ളത്തിൽ നല്ലപോലെ വെള്ളമാക്കി ചേർത്തിട്ടുണ്ട്. അത് നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അതുകൊണ്ട് തന്നെ എടുത്ത് വെച്ചിട്ട് വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നല്ലപോലെ വെന്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ കോൺ പൗഡറും വെള്ളത്തിയിട്ടാണ് ഉപയോഗിച്ചത്. അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ പെപ്പർ പൗഡറും ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ കുറുകെ എടുക്കാം. അപ്പോഴത്തേക്കും നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു സൂപ്പ് ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു മുട്ടയുടെ വൈറ്റും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതുകൊണ്ട് മുകളിൽ മല്ലിയിലയും കൂടെ ഇട്ടിട്ട് നമുക്ക് സൂപ്പ് നമുക്ക് സെർവ് ചെയ്യാം. റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഡിഷ് ട്രൈ ചെയ്യുക. ഹെൽത്തി ആയിട്ടുള്ള ചിക്കൻ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഡിഷ് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്യുന്നത് കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ പറ്റും. മഴക്കാലത്തൊക്കെ നമുക്ക് നല്ലതാണ്. കഴിക്കുകയാണെങ്കിൽ പനിയൊക്കെ